മുസ്ലിം സംഘടനകൾ, പ്രബല മുസ്ലിം സംഘടനകൾ, പണ്ഡിത നേതൃത്വങ്ങളൊക്കെ തന്നെ ശക്തമായി ഈ ചർച്ചക്കെതിരെ നിലപാട് സ്വീകരിച്ചു. എന്നാൽ മുസ്ലിം ലീഗ് ഒരക്ഷരം ഇതിനെതിരെ മിണ്ടിയിട്ടില്ല. മുസ്ലിം ലീഗിൻ്റെ ദിനപത്രം ചന്ദ്രികയിൽ ഇതിനെക്കുറിച്ച് ഒന്നും വന്നിട്ടില്ല. UDF നേതൃത്വം ഇതിനെക്കുറിച്ച് മിണ്ടിയിട്ടില്ല. KPCC പ്രസിഡന്റ് എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിലപാട്? KPCC പ്രസിഡന്റ് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ എന്നുള്ള നിലയിൽ ഈ വിഷയത്തിൽ ഇതുവരെ ഒരു നിലപാട് പറഞ്ഞിട്ടില്ല. കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ്, എല്ലാ കാര്യത്തിലും അഭിപ്രായം പറയുന്ന വ്യക്തിയാണ്, ഈ വിഷയത്തിൽ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ഒരക്ഷരം മിണ്ടിയിട്ടില്ല. കോൺഗ്രസിൻ്റെ എല്ലാമായ ശ്രീ KC വേണുഗോപാൽ ഇന്നലെ പറഞ്ഞത് നരേന്ദ്രമോദിയും പിണറായിയും ഒരുപോലെയാണെന്നുള്ളത്, ഇത് കൂട്ടി വായിക്കേണ്ട പ്രശ്നമാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തുടർ ഭരണം വന്നത് ദഹിക്കാത്ത ചില സംഘങ്ങൾ എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് ഈ സർക്കാരിനെ അസ്ഥിരപ്പെടുത്താനുള്ള ശ്രമം, ആ ശ്രമം ഇത്തരം ചർച്ചകളുടെ പിന്നിലുണ്ടോ എന്നുള്ളതും പരിശോധിക്കപ്പെടണം. വെൽഫെയർ പാർട്ടി എന്നുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ തണലിൽ വിലസുന്ന രാഷ്ട്രീയ പാർട്ടി കേരളത്തിലെ UDFന് പരസ്യമായും രഹസ്യമായും ഒക്കെ പിന്തുണയും എല്ലാം നൽകുന്നത് നമുക്കറിയാം. അങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ ഇത് കൂട്ടി വായിക്കപ്പെടേണ്ടതാണ്. UDF നേതാക്കന്മാരുടെ മൗനം, അത് UDFൽ പ്രവർത്തിക്കുന്ന, നിസ്വാർത്ഥമായി പ്രവർത്തിക്കുന്ന, മതരാഷ്ട്രവാദത്തിനെതിരെ ശക്തമായ നിലപാടെടുക്കുന്ന മതനിരപേക്ഷ മനസ്സുകളെ വഞ്ചിക്കുന്നതിന് തുല്യമാണ്. UDF നേതാക്കന്മാർ ഇതിനെതിരെ പ്രതികരിക്കാൻ തയ്യാറാകേണ്ടത്. മുസ്ലിം മതവിശ്വാസികളുടെ മനസ്സെന്ത്, അവരുടെ ചിന്ത എന്ത് എന്നുള്ളതിൻ്റെ അട്ടിപ്പേറവകാശം ഞങ്ങളുടെ ഭിവാനി ജില്ലയിൽ വെച്ച് ചുട്ടുകൊന്ന വിഷയവും ഉണ്ടായി. ഇങ്ങനെയുള്ളൊരു ഘട്ടത്തിലാണ് ഇത് വലിയ നിലയിൽ ചർച്ച ചെയ്യപ്പെടുന്ന സമയത്ത് RSSനെ പോലെ തന്നെ ഒരു മതരാഷ്ട്രവാദം മുറുകെ പിടിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി RSSമായി ചർച്ച ചെയ്യുന്ന ഏറ്റവും നാണം കെട്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയത്. ഇവിടെ ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് RSS നേതാക്കളുമായി അടച്ചിട്ട മുറിയിലാണ് January 14 ചർച്ച നടത്തിയത്. ഒരു ഭാഗത്ത് സംഘപരിവാർ വിരുദ്ധ ലേഖനങ്ങൾ, വാർത്തകൾ ഇതൊക്കെ വ്യാപകമായി നൽകുകയും മറുഭാഗത്ത് സംഘപരിവാരുമായി തലയിൽ മുണ്ടിട്ട് ചർച്ച നടത്തുകയും ചെയ്യുന്ന ഏറ്റവും വഞ്ചനാപരമായ സമീപനമാണ് പൊതുവെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇത് നേരത്തെ ഇങ്ങനെ തന്നെ ചർച്ച നടത്തിയവരെ ശക്തമായി വിമർശിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറായിരുന്നു. ശക്തമായി ഇത്തരം RSSമായി ചർച്ച നടത്തിയവരെ വിമർശിക്കുന്ന നിലപാടായിരുന്നു അവർ പ്രസ്താവനയായും ലേഖനങ്ങളായും ഒക്കെ പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ RSS നേതാക്കളായ ഇന്ദ്രേഷ് കുമാർ, രാംലാൽ കൃഷ്ണഗോപാൽ തുടങ്ങിയ നേതാക്കളുമായി ജമാഅത്തെ ഇസ്ലാമിയുടെ ദേശീയ നേതാക്കൾ ചർച്ച നടത്തിയിരിക്കുകയാണ്. ഇത് മുമ്പ് പറഞ്ഞതിൽ നിന്നും വ്യത്യസ്തമായി സംഘടനമല്ല സംവാദമാണ് സമാധാനത്തിൻ്റെ വഴിയെന്ന തലവാചകത്തിൽ ചില ലേഖനങ്ങൾ വന്നിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ RSSമായി ചർച്ച ചെയ്താൽ RSS നിലവിലെടുക്കുന്ന നിലപാടിൽ നിന്നും പുറകോട്ട് പോകുമെന്ന് വിശ്വസിക്കുന്നവരല്ല ജമാഅത്തെ ഇസ്ലാമി ദേശീയ നേതൃത്വം. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിൽ അറിയാൻ Zee മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും.